വെൽക്കം ബാക്ക് ടു നോഷ് വ്ളോഗ്സ്. നിങ്ങൾക്കെല്ലാവർക്കും ചിക്കൻ കറിയുടെ റെസിപ്പി അറിയായിരിക്കുമല്ലോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ തേങ്ങാച്ചോറിലോട്ടൊക്കെ ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. അതിലോട്ട് കുമ്പളങ്ങ കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ കുമ്പളങ്ങ കറിയുടെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പിന്നെ വെല്ലുള്ളി ഒരെണ്ണം നമ്മൾ ഇങ്ങനെ നൈസായിട്ട് തിന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഇങ്ങനെ കീറി വെച്ചിരിക്കുകയാണ് ഈ പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. മല്ലിച്ചപ്പിൻ്റെ ഇല ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി, ചെറിയ തക്കാളി കേട്ടോ, അതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഈ പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എണ്ണ ഒന്ന് ചൂടായിട്ട് വേണം നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെല്ലുള്ളില്ലേ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഉള്ളി ഒന്ന് നമുക്ക് വാടി കിട്ടണം. അപ്പോൾ ഈ എണ്ണയിലൊന്ന് വാടി കിട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഈ ഉള്ളി വാടാൻ വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് അതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉള്ളിയൊക്കെ വാടിക്കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് പാകത്തിന് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാണ്ടാവും നമ്മുടെ ഉള്ളി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പച്ചമുളക്, നമ്മൾ നേരത്തെ കീറി വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പച്ചമുളകും ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം. അപ്പോൾ നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം ഈ പച്ചമുളകും. അപ്പോൾ ഉള്ളിൻ്റെ അത്ര ടൈമൊന്നും എടുക്കില്ല കേട്ടോ, ഒരു ജസ്റ്റ് കുറച്ച് നേരം എടുക്കുകയുള്ളൂ നമ്മുടെ പച്ചമുളക് നന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മൾ എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് വാട്ടണം. കാരണം അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച 2 തക്കാളിയാണ്. അപ്പോൾ നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഇതിലോട്ട്. അപ്പോൾ തക്കാളി അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ ഒന്ന് പോയി കിട്ടണം. എന്നാലും നമ്മൾ കറിയിലൊക്കെ ആകുമ്പോൾ തക്കാളിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ കട്ടിയിൽ തന്നെ ആകുമ്പോൾ ആ കറിയിലോട്ട് അതൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ തക്കാളി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയോടെയും ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ കറിവേപ്പിലൊക്കെ ഭയങ്കര പെട്ടെന്ന് അതിൽ നിന്ന് ഇങ്ങനെ പോരുന്ന ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ നല്ലപോലെ നമുക്ക് ആ കറിയിൽ കിട്ടും. ഇപ്പോൾ മല്ലിച്ചപ്പിൻ്റെ ഇലയാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ വേറൊരു ടേസ്റ്റാണല്ലേ മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ കറിയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇത് നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നമുക്ക് ഇതിലോട്ടുള്ള മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഇനി അപ്പോൾ ഇതിലോട്ട് നമ്മളൊരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ജീരകപ്പൊടി കൂടി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂണ് ചിക്കൻ മസാല ആഡ് ചെയ്യാം. അപ്പോൾ ചിക്കൻ മസാല മാത്രം യൂസ് ചെയ്താലും മതി കേട്ടോ. പക്ഷെ നമ്മൾ ബാക്കിയുള്ള ഒരു മസാല കൂടിയും കുറച്ചുകൂടെ എടുക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചിക്കൻ മസാല മാത്രം ഉള്ളെങ്കിൽ ചിക്കൻ മസാല മാത്രം യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എരിവ് കുറച്ച് ഇഷ്ടമാണ് കറിയിലൊക്കെ, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എരിവ് കുറവാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി പാകത്തിനനുസരിച്ചിട്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ചിക്കന് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ചിക്കനിൽ നമ്മുടെ മസാലയൊക്കെ നല്ല പോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ചിക്കനിലൊക്കെ മസാലയൊക്കെ നല്ല പോലെ പറ്റണം. അപ്പോൾ അത് അങ്ങനെ ചിക്കനിൽ ചുറ്റും നമുക്ക് ആ മസാല ആക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കാം. കാരണം മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിച്ചോട്ടെ. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ ചുറ്റുമാക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷമാണ് മസാല ഒന്ന് ശരിക്കും ചിക്കനിൽ പിടിച്ചതിൻ്റെ ശേഷം നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇപ്പോൾ ചിക്കനിൽ ആൾറെഡി വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കറി നിങ്ങൾക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര കൂടുതലായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ട, കാരണം അപ്പം നമുക്ക് ആ ഒരു വെള്ളം പോലെ ആയി പോകും നമ്മുടെ കറി. അപ്പോൾ അവർ ചിക്കൻ്റെ അകത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ ഒപ്പമാണ് ഞാനിതിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കറിയിലോട്ട് നമ്മുടെ ആ ഒരു മസാലൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇതിൽ ഉപ്പുണ്ടോ, ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇനി ആഡ് ചെയ്ത് കൊടുക്കാം ഈ ഒരു ടൈമിൽ. അപ്പോൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഈ ഒരു ടൈമിൽ നോക്കുക. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടേ നമുക്ക് കുമ്പളങ്ങ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം നമുക്ക്. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളായി നമ്മളിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മളിനി കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ ആദ്യം തന്നെ കുമ്പളങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കരുത്. ചിക്കനിൽ ഇങ്ങനെ തിള വന്നതിൻ്റെ ശേഷം വേണം നമ്മൾ കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കുമ്പളങ്ങ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയും ഇതൊരു 10-15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇനിയും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടോ നമ്മളിതിങ്ങനെ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്കിത് എന്തായാലും തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കുമ്പളങ്ങ വെന്തുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്ത് വെച്ചാൽ മതി വെച്ചാൽ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ കുമ്പളങ്ങ വെന്തുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി അതൊന്ന് കുക്ക് ചെയ്യുക, അത് വേവണ വരെ. അപ്പോൾ നമ്മുടെ എന്തായാലും അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ തേങ്ങാച്ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പറയണ്ട, അടിപൊളിയാണ് ചിക്കൻ കുമ്പളങ്ങ കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് വരുന്നതാണ്. സോ ഇറ്റ്സ് മീ ഷഹല നോഫർ. നെക്സ്റ്റ് നമുക്ക് വേറെ നല്ലൊരു വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ.